हरे कृष्ण माता जी। हरे कृष्णा। कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് കൃഷ്ണ അധ്യായം 3 കർമ്മയോഗം 3ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. കർമ്മയോഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ 1ാമത്തെ അധ്യായം കഴിഞ്ഞു. 2ാമത്തെ അധ്യായം ഇതിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? 2ാമത്തെ അധ്യായം അർജുനന് ഭഗവാൻ കുറെ ജ്ഞാനം കൊടുത്തു അല്ലെ. ശരീരത്തെ കുറിച്ച് പറഞ്ഞു, ആത്മാവിനെ കുറിച്ച് പറഞ്ഞു, ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു എന്നൊക്കെ നമുക്ക് പറഞ്ഞു. ശരീരം എങ്ങനെയാണ്, ആത്മാവ് എങ്ങനെയാണ്, അതിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് കണ്ടു. അതിനുശേഷം കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു. അതെങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. ഫലത്തിൽ ആസക്തി ഇല്ലാതെയായിരിക്കണം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് എന്താ ഭഗവാൻ പറഞ്ഞത്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഒരു ചെറിയതായിട്ട് പോലും അല്ലെ, ഒരു ചെറിയതായിട്ട് ചെയ്താൽ പോലും നമുക്ക് എന്ത് പറഞ്ഞു? മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷപ്പെടുത്തുക. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ഒരു ചെറിയൊരു പ്രവൃത്തിയാണെങ്കിൽ പോലും നമ്മുടെ അത് സേവനം ഭഗവാന് വേണ്ടി ചെയ്താല് മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചെയ്യുന്ന കർമ്മം, നമ്മൾ ചെയ്യുന്ന എന്തൊക്കെ പ്രവർത്തികളുണ്ടോ ആ പ്രവർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനം തന്നെയാണ്. അത് ഭഗവാൻ പറഞ്ഞു അല്ലെ. നമുക്ക് എന്തൊക്കെ നമ്മൾ ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, പ്രവൃത്തികൾ തന്നെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. ഭഗവാനും പറഞ്ഞെന്താണ്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ, വേറൊരു വഴി നമുക്കില്ല എന്ന് പറഞ്ഞു. ആ ഭക്തി എന്ന് പറയുന്നതിന് നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഒരു ഡെഫിനിഷൻ കിട്ടി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അത് മനസ്സിലായി. നമുക്ക് ഇന്ന കാര്യം നമുക്ക് ഇന്ന കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല, അത് തന്നെ ചെയ്തു പോയാൽ മതി അല്ലെ. പക്ഷെ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് അറിയാത്താണ് നമ്മുടെ കുഴപ്പം. നമുക്കത് മനസ്സിലായി. ഇനി എന്തറിഞ്ഞ് ഇത് ചെയ്താൽ മതി, നാമം ജപിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക, ഭാഗവതം ശ്രവിക്കുക എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കണ്ട, അതങ്ങോട്ട് ചെയ്തു പോയാൽ മതി. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഇനി നമുക്കൊന്നും നോക്കണ്ട, ഇത്രയും നാളത്തെ പോലല്ലേ. ഇനി എന്താവും? വേഗം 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 നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കും ഭക്തിയിലേക്ക് അല്ലെ. കാരണം ഇപ്പൊ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനി അത് അങ്ങോട്ട് പ്രാക്ടിക്കലി ചെയ്തു കൊണ്ടുവന്നാൽ മാത്രം മതി. അത്രയാണ് നമ്മള്. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്ത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം അല്ലെ. ഭഗവാൻ എത്ര കാര്യമായിട്ട് നമ്മൾ ആലോചിക്കുമ്പോ 2ാമത്തെ അധ്യായത്തിൽ തന്നെ നമ്മൾ ആലോചിക്കും എത്ര ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മള് എന്താ പറയാ, ഭഗവാൻ നമ്മൾ പറഞ്ഞു 1ാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചില്ല. എന്താ പറഞ്ഞത്? നമ്മുടെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞു. നമുക്ക് ദേഷ്യം വന്നാൽ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ കാമം വരും, ക്രോധം വരും, സമ്മോഹം വരും, സ്മൃതിഭ്രംശം വരും, ബുദ്ധിനാശം വരും, സർവനാശം വരും. ഇതൊക്കെ ഓരോരോ സ്റ്റെപ്പായിട്ട് അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ നമ്മൾ സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കാൻ പാടില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഓരോരോ കാര്യങ്ങളും
ഡീറ്റെയിൽ ആയിട്ടാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ മാനുവലാണ്, ലൈഫ് മാനുവലാന്ന് പറയാൻ കാരണം എന്താണ്? ഇത് നമുക്ക് മനസ്സിലാക്കും തോറും നമ്മൾ ഇത് എന്ത് വേണം, പഠിച്ചു വെച്ചാൽ പോരാ, ഇത് നമ്മൾ പ്രയോഗത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതും കൂടി ഭഗവാൻ അവിടെ പറഞ്ഞു തന്നു. അതല്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിലാണ് ഈ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോയിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പ്രശ്നത്തിൽ വന്ന് പെടുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള വഴി എന്താ പറഞ്ഞത്? നമ്മളിപ്പോ കുട്ടികളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇരിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മള് അത് പറഞ്ഞു, എത്ര ശക്തിയുള്ള വ്യക്തിയായാലും ഈ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു? അതിനെ വശത്താക്കുന്നു പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? അതിനേക്കാൾ ശക്തിയുള്ള ഒരാളായിട്ട് കണക്ട് ചെയ്യിക്കേണ്ടതിന്. അതാരായിട്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ? ഭഗവാനായിട്ട്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള്, ഇപ്പൊ നമ്മള് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മൾ ചെവികൾ ഉപയോഗിക്കുക. നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ പറഞ്ഞില്ലേ, അതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് പറ്റാവുന്ന രീതിയിൽ അങ്ങോട്ട് തിരിച്ചുവിടാം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുക? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും കാര്യങ്ങൾ നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു പേരും പറഞ്ഞു. എന്താ പറഞ്ഞത് നമ്മൾ അതിനൊരു പേര്? അങ്ങനെയുള്ളവരെ സ്ഥിതപ്രജ്ഞൻ അല്ലെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തി ആരാണ്? സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇനി നമുക്ക് മൂന്നാമത്തെ അധ്യായത്തില്, അപ്പൊ രണ്ടാമത്തെ അധ്യായം കുറച്ച് നമുക്കൊരു ബോറടിച്ചെന്നല്ല, കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു അധ്യായമായിരുന്നു രണ്ടാമത്തെ അധ്യായം. കാരണം അതില് കുറെ കാര്യങ്ങൾ ഭഗവാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞതുകൊണ്ട് നമുക്കും കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ട്. മൂന്നാമത്തെ അധ്യായം അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. രണ്ടുപോലെ പ്രയാസമുള്ളതല്ല മൂന്ന്. അപ്പൊ നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് പോകാം. അർജുന ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാളും നല്ലത് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ, ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിയോഗം അല്ലെങ്കിൽ കർമ്മയോഗം അല്ലെങ്കിൽ നമുക്ക് കൃഷ്ണാവബോധം ആണെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് അർജുനൻ ഭഗവാനോട് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ വിചാരിച്ചത് എന്താണ്? ഈ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലുള്ള തപശ്ചര്യമാണെന്നാണ് അർജുനന്റെ ധാരണ. അതായത് നമ്മളെ അറിവില്ലായ്മ ഉള്ളവര് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിലുള്ളവര് ചിന്തിക്കുന്നത് അതാണ്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണെന്നാണ് അർജുനൻ വിചാരിച്ചത്? ഒന്നാമത്തത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങാം. നമ്മൾ കർമ്മം ചെയ്യാതെ നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നതും പിന്നെ ഏകാന്തമായിട്ട് തപസ് ചെയ്യുക. ഇതാണ് എന്ത്? കൃഷ്ണാവബോധം. നമ്മൾ കർമ്മമൊന്നും ചെയ്യുന്നില്ല, നമ്മുടെ ജീവിതത്തില് കർമ്മനിരതമായിട്ടുള്ള ആ ജീവിതത്തിൽ നമ്മൾ മാറുക, പിന്നെ നമ്മള് തപസ് ചെയ്യുക. ഇതാണ് അർജുനൻ വിചാരിച്ചത് എന്ത്? കൃഷ്ണാവബോധം. അപ്പൊ നമ്മള് കേട്ടിട്ടുണ്ടല്ലോ, ഒരു പണിയില്ലാത്തവരാണ് എന്ത് ചെയ്യുക? ഇതിന്റെ പിന്നാലെ പോകാന്ന് പറയും നമ്മള്. കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിച്ച് ഇങ്ങനെ ഇരിക്കാന്ന് പറയുമ്പോൾ എന്താണ്? വേറൊരു ജോലി ഇല്ലാത്തവർക്ക് പറ്റിയ പണിയാന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അർജുനൻ അങ്ങനെ വിചാരിച്ചത്. ഇതേപോലെയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് വിചാരിച്ചു. അപ്പൊ ഭഗവാൻ അതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. കർമ്മയോഗത്തിൽ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ അധ്യായത്തിൽ വിശദമായിട്ട് പറഞ്ഞത് എങ്ങനെയുള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ ഒരു കൺസെപ്റ്റ് അങ്ങനെ തന്നെയാണ്. ഒരു ജോലി ഇല്ലാതെ വെറുതെ ഇരിക്കുന്നവർക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുക? ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക. അല്ലെങ്കിൽ ആർക്കാണ് ഇതിനുള്ള നേരമുള്ളത്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഈ 2 മണിക്കൂറൊക്കെ ജപിക്കുന്ന നടക്കുന്ന കാര്യമാണോ എന്ന് ചിന്തിക്കും. രാവിലെ തന്നെ എഴുന്നേൽക്കുക, ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ കയറുക, ഭഗവത്ഗീത പഠിക്കുക, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ പറ്റുക? ഒരു ജോലി ഇല്ലാതിരിക്കുന്നവർക്ക്. അങ്ങനെയാണ് സാധാരണ നമ്മളെ പൊതുവെ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് പറയുന്നത്. അപ്പോൾ അർജുനനും അങ്ങനെ തന്നെ വിചാരിച്ചത്. കർമ്മനിരതമായ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങാൻ, അതുപോലെ തന്നെ ഏകാന്തമായിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് ഇന്ന് തപസ് ചെയ്യുക. ഇതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് അർജുനൻ വിചാരിച്ചു. അപ്പോൾ ഭഗവാൻ പറയുന്നത് എന്താണ്? ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് എന്ത് ചെയ്യാണ്? അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ ദ്വയാർത്ഥങ്ങളുള്ള 2 അർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതാണെന്ന് എന്താണെന്ന് വെച്ചാൽ അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. ഏറ്റവും ശ്രേയസ്കരമായ
അതായത് എന്താണെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരും. അപ്പൊ അർജുനൻ ഇവിടെ എന്താ ചെയ്യുന്നത്? ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവതാരത്തിൽ വഴിയൊരുക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അപ്പൊ അർജുനനിലൂടെ ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്? നമ്മളെ പോലുള്ളവർക്ക്. അർജുനൻ ശരിക്കും നമ്മൾ പറഞ്ഞല്ലേ ഭഗവാന്റെ നിത്യ ലീലയിലുള്ള സഖിയാണ് ആര്? അർജുനൻ, വിശാഖ സഖി. അർജുനൻ അപ്പൊ മുക്താത്മാവാണ്. അർജുനൻ ഇതൊന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. അർജുനൻ ഓട്ടോമാറ്റിക്കലി ആരാണ്? മുക്താത്മാവാണ്. സാക്ഷാത്കാരം നേടിയിട്ടുള്ള വ്യക്തിയാണ്, ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയിട്ട് അർജുനനിലൂടെ ഈ പറഞ്ഞു തരുന്നത്? നമ്മളെ പോലുള്ളവർക്കാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവതാനിഷ്ഠ പുരാ പ്രോക്താമയാനഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറഞ്ഞു മയാനഘ, അനഘ എന്നവിടെ ഭഗവാൻ വിളിക്കുന്ന അർജുനനെ പാപരഹിത എന്നാണ് പറഞ്ഞത്. മയാനഘ എന്ന് വെച്ചാൽ അനഘ എന്ന് വെച്ചാൽ പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവപാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പൊ രണ്ടു തരത്തിലുള്ളവരാണ് എന്തിനു ശ്രമിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒന്നെങ്ങനെയാണ്? ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, തത്വജ്ഞാനപരമായിട്ടും അനുഭവമാത്രപരമായിട്ടുള്ള അനുഭവത്തിലൂടെയും തത്വജ്ഞാനപരമായിട്ടുള്ള അറിവിലൂടെയും അനുഭവത്തിലൂടെയൊക്കെ ഊഹാപോഹങ്ങൾ നടത്തുന്നത്. രണ്ടാമത്തെ കൂട്ടര് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്നവര്. ഇങ്ങനെ രണ്ടു കൂട്ടരാണ് എന്തിനു ശ്രമിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഇത് മുൻപ് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ 39ാമത്തെ ശ്ലോകം 2ാമത്തെ അധ്യായത്തിലെ ഈ രണ്ട് വിധം യോഗങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇനി എന്തിനെ കുറിച്ച് പറയാണ്? ഈ അതിനെ കുറിച്ച്, സാഖ്യയോഗത്തെ കുറിച്ചും കർമ്മയോഗത്തെ കുറിച്ചും അല്ലെങ്കിൽ ബുദ്ധിയോഗത്തെ കുറിച്ച് ഇനി ഇവിടെ വിശദമാക്കി തരാണ്. ആദ്യമേ ഭഗവാൻ ജസ്റ്റ് ഒന്ന് 39ാമത്തെ ശ്ലോകത്തില് 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇനി അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോവുകയാണ് ഭഗവാൻ. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യാസനാദേവ സിദ്ധിയും സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാൻ സാധിക്കില്ല. അപ്പൊ ഒരാൾക്കും എന്ത് സാധിക്കില്ല? കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. അപ്പൊ നമ്മള് കർമ്മം ചെയ്യാതിരുന്നാൽ നമ്മൾ വിചാരിക്കും കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കണ്ടല്ലോ എന്ന്. പക്ഷെ എന്താ ഭഗവാൻ പറയണത്? കർമ്മം ചെയ്യാതിരുന്നാല് കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മുക്തരാകാൻ ആർക്കും സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 4 ആശ്രമത്തില് ഏറ്റവും ലാസ്റ്റ് വരുന്നതാണ് സന്യാസം. പരിത്യാഗമാണ് സന്യാസം. ആ സന്യാസം കൊണ്ട് പോലും നമുക്ക് പൂർണ്ണത നേടാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എന്തുകൊണ്ടാണ് അത് പറയുന്നത്? ഇവിടെ പറയുന്നുണ്ട് അല്ലെ, എത്രാമത്തെ 4ാമത്തെ ശ്ലോകത്തില് സന്യാസം ചെയ്യണമെങ്കിൽ നമുക്കറിയാം എന്താണ്? സന്യാസം സ്വീകരിക്കാൻ ഫലോദിഷ്ടമായ കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം, സന്യാസം സ്വീകരിക്കുക അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നാരായണൻ തുല്യനാവാം എന്നുള്ള തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം ഒരാൾ എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ ഭഗവാൻ എന്തിനു അംഗീകരിക്കുന്നില്ല? ഈ ഫലോദിഷ്ട കർമ്മങ്ങള് പിന്മാറി, അതായത് ഫലോദിഷ്ട പിന്മാറുക എന്നതുകൊണ്ട് മാത്രം, അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് പിന്മാറിയാല് ഒരാൾക്ക് നാരായണൻ തുല്യനാകാൻ സാധിക്കുന്നുള്ളത് ആരും അംഗീകരിക്കുന്നില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. എങ്ങനെ ചെയ്യണം എന്നാ പറയണത്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കാനായിട്ട്. അതായത് ഒരു വ്യക്തി സന്യാസം എന്ന് പറഞ്ഞാൽ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. നാലാമത്തെ ആശ്രമമാണ് എന്ത്? സന്യാസം. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കണമെങ്കിൽ പോലും എന്ത് വേണമെന്നാ പറഞ്ഞത്? വിധിക്കപ്പെട്ട കർമ്മം വിധിക്കപ്പെട്ട കർമ്മം നിർവഹിച്ചിട്ട് വേണം ഒരു വ്യക്തിക്ക് സന്യാസം സ്വീകരിക്കണമെങ്കിൽ പോലും. സന്യാസം എന്ന് പറഞ്ഞാൽ പരിത്യാഗാണ്, ജീവിത പരിത്യാഗാണ്. അത് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ട വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി നമ്മൾ സംശുദ്ധനായിട്ട് വേണം സന്യസിക്കാൻ. അപ്പോ ഗൃഹസ്ഥനെ സംബന്ധിച്ചാണെങ്കിലോ അവിടെ എന്താണ്? ശരിക്കും ഇത് തന്നെ ആരും ചെയ്യണം? ഗൃഹസ്ഥരും ചെയ്യണം. അപ്പൊ നമ്മള് ഇപ്പോ ഇതൊന്നും ചെയ്യാതെ നമുക്ക് നേരെ ഗൃഹസ്ഥനെ സംബന്ധിച്ച് നമുക്ക് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഒപ്പം എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കാൻ വേണം. അല്ലാതെ നമ്മള് അതൊന്നും ചെയ്യാതെ ഇത് മാത്രം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ എന്താവുന്നില്ല? അതോടെ അതിനോട് പൂർണ്ണതയും കിട്ടാൻ പോകുന്നില്ല.
അപ്പൊ നമ്മൾ സന്യാസികൾക്ക് പോലും എന്താ പറഞ്ഞിരിക്കുന്നത്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്ത് സംശുദ്ധനായിട്ട് വേണം അവർക്ക് സന്യാസത്തിലേക്ക് കടക്കാൻ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ബ്രഹ്മചര്യമായാലും ഗൃഹസ്ഥമായാലും വാനപ്രസ്ഥമായാലും ഏതൊരു സ്റ്റേജിലായാലും എന്താണ്, എല്ലാവരും അവരവർക്ക് ചെയ്യേണ്ട വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ചിട്ട് വേണം നമ്മൾ എന്തിലേക്ക് കടക്കാൻ? ഭഗവത് സേവനത്തിലേക്ക് തിരിയാൻ, ഭഗവത് സേവനവും കൂടി ചെയ്യാൻ. അല്ലാതെ ഇത് ചെയ്യാതെ അതിലേക്ക് മാത്രം കടന്നു കഴിഞ്ഞാൽ എന്താണ്, അത് നമുക്ക് ചെയ്യാനേ സാധിക്കില്ല. അപ്പൊ ഇതിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അത് ചെയ്യണം. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, ബ്രഹ്മചര്യത്തിൽ ഇരിക്കുന്ന ഒരു കുട്ടി, അതായത് ആദ്യത്തെ വർണ്ണാശ്രമത്തിൽ ആദ്യത്തെ ആശ്രമത്തിൽ ഇരിക്കുന്നവര് ഭഗവാന്റെ നാമം ജപിക്കുക നല്ലതാണ്, പക്ഷെ അവരൊപ്പം എന്തും ചെയ്യണം? പഠിക്കുകയും കൂടി ചെയ്യണം. കാരണം ആ പഠിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ട. ആ സ്റ്റേജ്, ആ ആശ്രമത്തിൽ നിൽക്കുമ്പോൾ അവർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്താണ്? ഭഗവാനോടുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഭഗവാനോടുള്ള കടമ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ഭഗവാനോടുള്ള ഒരു ആരാധന നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ ഓരോരോ സ്റ്റേജസിലും ഇപ്പൊ നമ്മളൊരു ഗൃഹസ്ഥനാണെങ്കിൽ വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് നമ്മൾ കൂടെ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്തു പോകണം. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭഗവാനോടുള്ള ഒരു ആരാധന മുഴുവനാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ടത്യ കർമ്മകൃത് കാര്യത്തെ ഹവ്യസേ കർമ്മ പ്രകൃതി സർവ പ്രകൃതിജൈർ ഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് അപ്പൊ ഓരോരുത്തരും എന്തിനു നിർബന്ധിതരാണ്? കർമ്മം ചെയ്യണം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന വാസനകൾക്കനുസരിച്ച് നമുക്കറിയാം ഈ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ നമ്മുടെ ഈ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യേണ്ടി വരും? കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. ആ കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല. ഒറ്റ നിമിഷം പോലും ആർക്കും സാധിക്കില്ല. കാരണം ജീവാത്മാവ് എന്ന് പറയുന്നത് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരുടെ സ്വഭാവം? ജീവാത്മാവിന്റെ സ്വഭാവം. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതെന്താണ്? ഭഗവാനിലേക്ക് അടുക്കും. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മായാശക്തിയുടെ പ്രേരണ കൊണ്ട് ആ മായയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് അത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ ജീവാത്മാവ് എന്തായാലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ഭഗവാനിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ എന്താണ്? അപ്പൊ ഏത് സമയത്തും ഭഗവാനെ കുറിച്ചായിരിക്കും ഓർത്ത് പ്രവർത്തിക്കുന്നത്. അല്ലാത്ത പക്ഷം അതെന്താണ്? മായാശക്തിയിലേക്ക് പോകും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിനടിസ്ഥാനമായിട്ടാണ് പിന്നെ അതിന്റെ പ്രവർത്തികൾ നടക്കുന്നത്. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ വിളിക്കുന്നത്. ഇപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് വിചാരിച്ചാലും, അതായത് നമ്മള് ബാഹ്യദൃഷ്ട്യാ നമ്മളെങ്ങനെയാണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ്. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ആരാണ്? കപട നാട്യക്കാരനാണ്, സ്വയം ഭ്രമിപ്പിക്കുന്നത്. അവരെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു എന്ന് നമ്മള് ബാഹ്യദൃഷ്ടിയെ നമ്മൾ കാണിച്ചാലും നമ്മുടെ ഉള്ളുകൊണ്ട്, മനസ്സുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? മനസ്സുകൊണ്ട് നമ്മള് ഭൗതിക വിഷയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങള് നമ്മൾ സ്വയം ഭ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കപട നാട്യക്കാരനാണെന്ന് പറയാം. അങ്ങനെ യോഗി എന്ന് നടിച്ച് ഇത്തരത്തില് വിഷയസുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ആരാണ്? കടുത്ത വഞ്ചനയാണ് ആ വ്യക്തി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവര് കടുത്ത വഞ്ചകന്മാരാണെന്ന് പറയാം. അതായത് കാഴ്ചയിൽ എന്താണ്? ആളൊരു യോഗിയാണ്, പക്ഷെ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തി കടുത്ത വഞ്ചനയാണ് ചെയ്യുന്നത്. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരാപതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തം സാവിശിഷ്യത്തെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ മറ്റൊരു തരത്തിൽ എന്താ പറയുന്നത്? ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തന നിരതമായിട്ടുള്ള നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ച് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ പ്രവർത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ, കൃഷ്ണാവബോധത്തോടെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ആരാണ്? ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ്, അത്യുത്തമനാണ് ആ വ്യക്തി എന്ന് പറയാൻ സാധിക്കും. അതായത് ഇവിടെ പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ ജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ആരാണ് ശ്രേഷ്ഠൻ? നല്ല മനസാക്ഷിയോടുകൂടി തെരുവ് തൂക്കുന്ന തൂപ്പുകാരനാണെന്ന് പറയാം. അപ്പൊ പൊള്ളയായിട്ടുള്ള ആത്മീയവാദം കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെ മുന്നിൽ കപട നാട്യക്കാരനായിക്കൊണ്ടിരിക്കുന്ന
ഭക്തനാണെന്ന് അഭിനയിക്കുന്ന ഒരു വ്യക്തിയേക്കാൾ, മറ്റുള്ളവരെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയേക്കാൾ ശ്രേഷ്ഠനാണ് മനസാക്ഷിയോട് കൂടി തെരുവ് തൂക്കുന്ന തൂപ്പുകാരൻ എന്ന് പറയുന്നത്. നിയതം കുരു കർമ്മത്വം കർമ്മം ജായേഹ്യ കർമ്മജായോഹ്യ കർമ്മണഃ ശരീരായാത്രാപീചത്തെ നാ പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധിക്കില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യണം. കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാൾ, നൈഷ്കർമ്മം എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാതിരിക്കുക, അതിനേക്കാൾ ശ്രേഷ്ഠമാണെന്ത്? കർമ്മം ചെയ്യുക എന്നുള്ളത്. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധിക്കില്ല. അപ്പൊ കർമ്മം നമ്മൾ ചെയ്യണം. വിധിക്കപ്പെട്ട കർമ്മം എല്ലാവരും ചെയ്യേണ്ടതാണ്. കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്ത്? കർമ്മം ചെയ്യാന്നുള്ളത്. കർമ്മം ചെയ്യാതെ ആർക്കും എന്ത് സാധിക്കില്ല? ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധിക്കില്ല. ജീവനും ശരീരവും നിലനിർത്താനായിട്ട് ഏതൊരാളും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ കർമ്മം നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് ഉപേക്ഷിക്കാൻ പാടില്ല. അതെന്താ പറയുന്നത് അവിടെ? നമ്മള് ശരീരം നിലനിർത്താൻ വേണ്ടി ഏതൊരാളും കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മളടുത്ത് ഭഗവാൻ ഭഗവത്ഗീത 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കാനാണ് പറയുന്നത് ഭഗവാൻ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല നമ്മുടെ കർമ്മമെന്ന്. അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. നമ്മൾ കർമ്മം ചെയ്ത് വരുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ശുദ്ധീകരണം സംഭവിക്കും. അവിടെ നമ്മുടെ മനസ്സ്, ശരീരം ഒക്കെ നമ്മൾ എന്ത് സംഭവിക്കും? നമുക്ക് ശുദ്ധീകരണം സംഭവിക്കും. അങ്ങനെ എത്തുമ്പോ നമ്മൾ ഏത് തലത്തിലേക്ക് ഉയരും? നമ്മൾ ആത്മാരാമനായിട്ട്, അല്ലെങ്കിൽ നമ്മള് ആത്മസാക്ഷാൽ മുക്താത്മാവിന്റെ ലെവലിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നെ എന്ത് വേണ്ട? അവിടെയാണ് ഭഗവാൻ പറയുന്നത് സർവധർമാൻ പരിത്യജ്. ഇപ്പൊ നമ്മളെല്ലാ ധർമ്മം വിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടില്ല, നമ്മൾ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മളിപ്പോ ഒരു എന്താണ് പറഞ്ഞ, ഈ ഒരു ജന്മം കിട്ടിയപ്പോ നമുക്ക് എന്തൊക്കെ വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ടോ അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനത്തിലോ നമ്മളെ കുടുംബത്തിന്റെ അടിസ്ഥാനത്തിലോ ഏത് രീതിയിലായാലും നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ചെയ്ത് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റും. അവിടെയാണ് എന്ത് പറയണത്? നമ്മൾ ഭഗവാൻ പറഞ്ഞ 66-ാമത്തെ ശ്ലോകം വരുന്നത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. ഇവിടെ ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ ഇഷ്ടത്തിന്. ഇപ്പൊ നമ്മൾ പറയാണ്, ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒന്നും ചെയ്യണ്ട, ഭഗവാന് ശരണാഗതി പ്രാപിച്ചാൽ മതി. നമുക്ക് കാരണം ശരണാഗതി പ്രാപിക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്തിട്ട് വേണം സന്യാസം പോലും സ്വീകരിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഭൗതികമായ പ്രവണതകളെ ശുദ്ധീകരിക്കാതെ, നമുക്ക് അതിൽ നിന്ന് മോചനം കിട്ടാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കർമ്മം ഉപേക്ഷിക്കാനായിട്ട് സാധ്യമല്ല. മനസ്സിലായ പോയിന്റ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. മാതാജി മനസ്സിലാവുന്നുണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. യജ്ഞാർത്ഥർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചര. കർമ്മം, ഇനി ആ കർമ്മം എങ്ങനെയാ നമ്മൾ ചെയ്യേണ്ടത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം നമ്മൾ ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു. അതെങ്ങനെ ചെയ്യണം? നമ്മൾ ഇഷ്ടത്തിന് ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മൾ അത് ചെയ്തേ പറ്റൂ. ഭഗവാനായിട്ടുള്ള യജ്ഞം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അതെന്ത് ചെയ്യും? നമ്മൾ ഈ ഭൗതിക ലോകത്തിനോട് കൂടുതൽ ബന്ധിപ്പിച്ചിരുത്താണ് ചെയ്യുന്നത്. ഭഗവാന് വേണ്ടിയിട്ടുള്ള യജ്ഞമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഭൗതിക ലോകത്തില് എന്ന് മുക്തനായിട്ടിരിക്കാൻ സാധിക്കും. അല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഭൗതിക ലോകത്തോട് അത് കൂടുതൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ യജ്ഞം എന്നാൽ എന്താണ്? അപ്പൊ ഭഗവാൻ വിഷ്ണു, അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. അപ്പൊ യജ്ഞം എന്ന് വെച്ചാല് ഭഗവാനാണ് അർത്ഥം. എല്ലാ യജ്ഞങ്ങളും ആരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാൻ വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ യജ്ഞങ്ങളും ചെയ്യുന്നത്. അപ്പൊ കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം എന്താണ്? കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം സഹയജ്ഞ
നാമസങ്കീർത്തനം കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം എന്ന് പറയുന്നത് സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോ വാച പ്രജാപതി അനേന പ്രസവിഷ്യേത ഏഷാവോസ്തിഷ്ടകാമധു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. അപ്പൊ പ്രജാപതി സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി എന്താണ് ദേവന്മാരെ മനുഷ്യരെയും ഒപ്പം തന്നെ എന്താണ് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളും എല്ലാം ഉൽപ്പാദിപ്പിച്ചു. അതിനുശേഷം അവരോട് എന്താ പറയുന്നത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക, മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കും. അപ്പൊ ഇവരൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം എന്താ പറയുന്നത്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകണം, മോക്ഷപ്രാപ്തിക്ക് വേണ്ടതും സുഖജീവിതത്തിന് വേണ്ടതെല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്ന് എന്ത് പറഞ്ഞു? ആര് പറഞ്ഞു? പ്രജാപതി പറയുന്നത്. യജ്ഞാനുഷ്ഠാനത്താൽ ബദ്ധരായ ഈ ആത്മാക്കള് ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നു. അപ്പൊ നമ്മൾ യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്തു വരുമ്പോ എന്താണ്? ക്രമേണ നമുക്ക് എന്ത് വരും? കൃഷ്ണാവബോധം വരും. നമ്മള് ഇപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മളത് ചെയ്ത് വരുമ്പോ ക്രമേണ നമുക്ക് കൃഷ്ണാവബോധം ഉണ്ടാകും. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം വേദോപദിഷ്ടമായിട്ടുള്ളത് ഹരിനാമ സങ്കീർത്തനമാണ്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പൊ ദേവന്മാർക്ക് യജ്ഞം ചെയ്യുമ്പോ അവരെന്താണ്? അവര് സന്തുഷ്ടരായി കഴിഞ്ഞാല് അവര് നമ്മളെ സന്തുഷ്ടരാക്കും. അങ്ങനെ രണ്ടു കൂട്ടർക്കും തമ്മിൽ എന്ത് സാധിക്കും? പരമശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ദേവന്മാരെന്ന് പറയുന്നത് ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിച്ചിട്ടുള്ള ഭരണകർത്താക്കള് ദേവന്മാരാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? ഈ ദേവന്മാരാണ്. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അവ ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവായിട്ടുള്ള വിഷ്ണു പൂജിക്കപ്പെടും. അപ്പൊ ചില യജ്ഞങ്ങൾ എന്താണ്? ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്താലും അവിടെ ആരാണ് പൂജിക്കപ്പെടുന്നത്? പരമഭോക്താവായിട്ടുള്ള ഭഗവാൻ. നമുക്കറിയാം എന്താണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരൻ. നമ്മൾ ശ്ലോകം പഠിച്ചിട്ടുണ്ട്. അതായത് എല്ലാവരുടെ ഭോക്താവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പരമഭോക്താവ് ഭഗവാനാണ് അവിടെ പൂജിക്കപ്പെടുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞ ഭാവിതാഃ തൈർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേ സേന ഏവ സഹ. ഇനി ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ വിഭവങ്ങളെല്ലാം ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. ഇനി അടുത്ത് എന്താ പറയണത്? ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് നമ്മൾ ദേവന്മാരെ സന്തോഷിപ്പിക്കുമ്പോ നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ദേവന്മാർ എന്ത് ചെയ്യും? നമുക്ക് വിഭവങ്ങൾ നൽകും. അപ്പൊ ഈ ദേവന്മാര് ആ നമുക്ക് തരുന്ന വിഭവങ്ങള് അവർക്ക് സമർപ്പിക്കാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? ചോരന്മാരാണെന്ന് പറഞ്ഞത്. അതായത് ഈ ദേവന്മാരെന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് വെള്ളം വേണം, വായു വേണം, പിന്നെന്താണ്? അഗ്നി, എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമാണ് അല്ലെ? അപ്പൊ മഴ വേണം, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ ധാന്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ കുറെ കാര്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് തരുന്നത് ആരാണ്? ദേവന്മാരാണ്. അതായത് നമുക്കിവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മനുഷ്യർക്ക് വേണ്ട വിഭവങ്ങളെല്ലാം ഇഷ്ടം പോലെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിയോഗിച്ചതാണ് ആര്? ഈ ദേവന്മാര്. ഈ ദേവന്മാരെന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത്തരത്തിലുള്ള വിഭവങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിയമിച്ചതാണ് ആര്? ദേവന്മാര്. അപ്പൊ ഈ ദേവന്മാര് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ദേവന്മാർക്ക് സന്തോഷം കൊണ്ട് നമുക്ക് എന്ത് തരും? അവര് വിഭവങ്ങൾ നൽകും. ആ വിഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ട് ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ആരാണ്? ചോരന്മാരാണ്. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ ഇതൊക്കെ കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് ഭഗവാന് സമർപ്പിക്കാതെ ദേവന്മാർക്ക് സമർപ്പിക്കാതെ ഉപയോഗിക്കുന്നവര് ചോരന്മാരാണെന്ന് പറയണം. അപ്പൊ ഇവിടെ നമുക്കൊരു സംശയം വരും, ദേവന്മാർക്ക് സമർപ്പിക്കുന്നതിനെ കുറിച്ചാ പറയണം അല്ലെ, ഭഗവാന് സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറയില്ല. അത് അടുത്തിൽ ക്ലിയർ ആക്കുന്നുണ്ട്. ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്കായിട്ടുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് പറയൂ ഇത് ദേവന്മാരുടെ
അതായത് ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ് പറയണത്? നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വെള്ളം വേണം, വായു വേണം, നമുക്ക് മഴ വേണം, ധാന്യങ്ങൾ ഉണ്ടാക്കണല്ലോ, അപ്പൊ അതിന് മഴ വേണം. അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് വേണം ഈ പ്രപഞ്ചത്തില്. ചൂട് വേണം, ആവശ്യത്തിന് തണുപ്പ് വേണം, അല്ലെങ്കിൽ നമുക്ക് എല്ലാതും ഒരു സന്തുലിതാവസ്ഥയായിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇതൊക്കെ നമുക്ക് നടത്തി തരാനായിട്ട്, ഇതൊക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് ആരാണ്? ദേവന്മാരാണ്. അപ്പൊ ഭഗവാൻ ഇവരെ നിയമിച്ചിരിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവാത്മാക്കൾക്കും അവർക്ക് ജീവിക്കാൻ വേണ്ട വിഭവങ്ങള് നമുക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരെ ഏൽപ്പിച്ചിരിക്കുന്നത്, ചുമതല ഏൽപ്പിച്ചിരിക്കുന്നതാണ് ആരെ? ദേവന്മാര്. അപ്പൊ ദേവന്മാര് ഇപ്പൊ വെള്ളത്തിനൊരു ദേവൻ ഉണ്ടാവും, വായുവിന് വായുദേവനുണ്ട്, അഗ്നിദേവനുണ്ട്, സൂര്യദേവനുണ്ട്, ചന്ദ്രനുണ്ട്. അങ്ങനെ ഓരോരോ ദേവന്മാരെ ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുക ഭഗവാൻ. അപ്പൊ അവരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നമുക്ക് വേണ്ടിയിട്ട് അവർ എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ അത് നമുക്ക് തരാന്നുള്ളതാ. ഇത് മുഴുവനും നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എന്നിട്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കത് മുഴുവൻ അവർ തരാണ്. എന്നിട്ട് നമ്മൾ ഇത് അവർക്ക് സമർപ്പിക്കാതെ നമ്മൾ തന്നെ ഉപയോഗിക്കാണ്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആരായിട്ട് മാറും? ചോരന്മാരായിട്ട് മാറും. നമ്മള് ചോരന്മാര്, നമ്മൾ ആസ്വദിക്കാണ്, അവർക്ക് സമർപ്പിക്കാതെ നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മൾ ചോരന്മാരാണെന്ന് പറയുന്നത്. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞു എല്ലാതും ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാനാണ് സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അപ്പൊ നമുക്ക് അവിടെ ഒരു ചോദ്യം വരും, ദേവന്മാർക്കെല്ലാം ഇവിടെ സമർപ്പിക്കാൻ പറഞ്ഞത്. അതിവിടെ അടുത്തിൽ ഭഗവാൻ ഇവിടെ ക്ലിയർ ആക്കണം. എന്താണ്? ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും തോതുണ്ടാവും, നമ്മുടെ ഓരോരുത്തരുടെയും ആ ഭഗവാനിനോടുള്ള വിശ്വാസം എന്ന് പറയാം നമുക്ക്. അതായത് ഇപ്പൊ എല്ലാവർക്കും എന്തുണ്ടാവണമെന്നില്ല. ഇപ്പൊ ഒരു ദേവിയെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയോട് ചിലപ്പോ ഭഗവാന് എല്ലാം സമർപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കണം എന്നില്ല. അപ്പൊ അല്ലെങ്കിൽ മഹാദേവന്റെ ഒരു ഭക്തനാണ്, മഹാദേവനെ മാത്രം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനാണ്, ആ ഭക്തന് ഇപ്പൊ നാമം ചെയ്യുക, അല്ലെങ്കിൽ നമ്മള് ഭഗവാൻ ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞ വിഭവങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്. അപ്പൊ നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണം മഹാദേവന് സമർപ്പിക്കാൻ ആ ഭക്തന് സന്തോഷമായിരിക്കും. പക്ഷെ ഭഗവാനേക്കാളും ആ വ്യക്തിക്ക് കൂടുതൽ ഇഷ്ടം ആരോടാണ്? മഹാദേവനോടാണ്. അപ്പൊ അത് നമ്മുടെ എത്രത്തോളാണ് നമ്മളെ തോത്. ഇപ്പൊ ഭഗവാന്റെ നമ്മൾ പറഞ്ഞില്ലേ, വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിക്കുന്നവര്? ഭഗവാൻ ആരാധിക്കുന്നവര് പറഞ്ഞു. സത്വഗുണത്തിലുള്ളവരാണ് ദേവന്മാരെ ആരാധിക്കുന്നവര് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ സത്വഗുണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് മനസ്സിൽ തോന്നില്ല? ഭഗവാൻ ആരാധിക്കണം നമുക്ക് തോന്നണമെന്നില്ല. നമ്മളപ്പോ എന്തേ ചെയ്യുള്ളൂ? ദേവന്മാർക്ക് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അതായത് ഇപ്പൊ നമ്മൾ ദേവിയാണോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാണ്, ദേവിക്കാണോ അല്ലെങ്കിൽ മഹാദേവനാണോ അതല്ലെങ്കിൽ ഗണപതിക്കാണോ നമുക്ക് ചെയ്യാനായിട്ട് തോന്നണേ, നമ്മൾ അതേ ചെയ്യുള്ളൂ. നമ്മൾ എത്ര നമ്മൾ പഠിച്ചാലും എത്ര മനസ്സിലാക്കിയാലും നമ്മൾ എവിടേക്ക് തിരിയില്ല? ഭഗവാന് നമ്മൾ ഇതൊന്നും ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ നിൽക്കുന്നത് സത്വഗുണത്തിലാണ്. വിശുദ്ധ സത്വത്തിലെത്തിയാലേ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ആ യോഗ്യത അതിനല്ലാത്തത് കൊണ്ട് നമ്മളെ മനസ്സിൽ അതിങ്ങനെ പല സംശയങ്ങളായിട്ടും പല രീതിയിലും നമ്മൾ ഇത് മാത്രം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവരാണ് എന്ത് ചെയ്യണത്? ദേവന്മാർക്ക് യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? നേരെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേവന്മാര് സന്തോഷിക്കും. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം നമ്മൾ മറന്നുപോകും. നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സേവനമാണ്. അപ്പൊ ഭഗവത് കിങ്കരന്മാരെ ദത്തങ്ങളായിട്ടുള്ള ഈ വിഭവങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അധികം കുടുങ്ങിപ്പോയിട്ട് ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോവുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ശിക്ഷ നമ്മള് പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ചോരന്മാരാണെന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ പറയുന്ന ഒരു സെന്റൻസ് എന്താണ്? ഭൗതികമായ അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോവുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യില്ല? നമ്മള് ചോരന്മാര്, അതായത് നമ്മള് ദേവന്മാർക്ക് സമർപ്പിക്കാതെ നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ അനുയോജ്യമായ ശിക്ഷ, ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതിന്റെ ശിക്ഷ നമുക്ക് എന്താണ്? അത് നമുക്ക് കിട്ടുന്നും കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാതും നമ്മൾ എന്ത് വേണം? ദേവന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാനെ സമർപ്പിച്ചിട്ട് വേണം നമ്മളത് സ്വീകരിക്കാനാണെന്നാണ് ഇവിടെ പറയുന്നത്. യജ്ഞശിഷ്ടാശിനാ സന്തോ മുച്യന്തെ സർവകിൽബിഷൈഹി പൂജ്യത്തെ തേ ത്വകം പാപാ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ നമ്മള് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം,
നമ്മൾ യജ്ഞത്തിന് നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പാപങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പ്രസാദം കഴിച്ച് നമുക്ക് പ്രസാദേ സർവ്വ ദുഃഖാൻ, എല്ലാ ദുഃഖങ്ങളെ നമുക്ക് മറികടക്കാൻ എന്തുകൊണ്ട് സാധിക്കും? പ്രസാദം കൊണ്ട് സാധിക്കും. നേരെ മറിച്ച് നമ്മൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെങ്കിലോ നമ്മൾ എന്തിനാ കഴിക്കുന്നത്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ എന്തെന്നാ പറയുന്നത് ഇവിടെ? സന്ത, സന്ത സതൈവ എന്ന് പറഞ്ഞ എന്താണ് പറഞ്ഞത്? ബ്രഹ്മസംഹിതയിലുള്ള വരികളാണ്. എന്ത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചന സന്ത സതൈവ ഹൃദയേഷു വിലോകയന്തി. സന്ത സതൈവ, സന്ത സതൈവ എന്ന് വെച്ചാല് ഭഗവാന്റെ ഭക്തന്മാരെയാണ് എന്ത് പറയുന്നത്? സന്ത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരെ അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കും. അപ്പൊ സത്തുക്കള് എപ്പോഴും ഭഗവാനില് പ്രേമഭക്തരാകയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ഇതൊക്കെ നമുക്ക് ചെയ്യാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ ഭക്തനായാൽ മതി. നമ്മൾ ഭക്തനായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇതൊക്കെ ചെയ്യും, അല്ലാതെ നമ്മളൊന്നും സ്വീകരിക്കില്ല എന്ന് കൂടിയിട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഭഗവാൻ. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്യ സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനായിട്ട് എന്ത് വേണം? ധാന്യങ്ങൾ വേണം. ഈ ധാന്യങ്ങൾ കിട്ടുന്നത് മഴ പെയ്യുമ്പോഴാണ് നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഈ മഴയാണെങ്കിലോ യജ്ഞങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാല് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ നിന്ന്. ഏതാണ് വിധിക്കപ്പെട്ട കർമ്മം എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ശാസ്ത്രങ്ങളിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണോ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധിതയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത് പോലെ ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ വൈശിക ആസക്തി, ഭൗതികമായ ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാകും. അപ്പൊ നമ്മൾ ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മളെ ഭൗതികമായ ആസക്തിയെ ചെറുത്തു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള കരുത്തുണ്ടാവും. ഭൗതികമായ ആസക്തി, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി കുറഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് കാമം, ക്രോധം, ലോഭം ഇതൊക്കെ നമുക്ക് ഉണ്ടാവാതെ വരും. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലാണ്, ക്രോധം കൂടുതലാണ്. ഇതൊക്കെ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുക? ആഗ്രഹങ്ങള് അതിനൊട്ടും നമുക്ക് കുറയില്ല. പിന്നെ ക്രോധം, ദേഷ്യം നമുക്ക് ഉണ്ടാവും. പിന്നെ ക്രോധം, മാത്സര്യ ബുദ്ധി ഇതൊക്കെ നമുക്ക് എന്തിൽ കൂടി ഉണ്ടാവും? ഇതിൽ കൂടെ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്ത് നമുക്ക് ഉണ്ടാകും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷരാസമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യാത്മ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. അപ്പോൾ വേദങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? കർമ്മവിധികൾ, നിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ കർമ്മത്തിന്റെ വിധികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ വേദങ്ങൾ മുഴുവൻ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങൾ ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ സർവ്വവ്യാപകമായിട്ടുള്ള അതീന്ദ്രിയമായ സത്ത ഭഗവാനെ ഇവിടെ പറഞ്ഞതാണ് അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. അപ്പൊ ഈ അതീന്ദ്രിയമായ സത്ത അതായത് എവിടെയാണ് കുടികൊള്ളുന്നത്? യജ്ഞകർമ്മങ്ങളില്. യജ്ഞങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാൻ കുടികൊള്ളും. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അപ്പൊ യജ്ഞം എന്ന് വെച്ചാൽ ആര് തന്നെയാണെന്ന് പറഞ്ഞു? ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം അതാണ് എന്ത്? വികർമ്മം. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ശാസ്ത്രങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഉള്ള കർമ്മങ്ങളാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്. ആധികാരമില്ലാത്തതും പാപകരമായിട്ടുള്ള കർമ്മം. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പൊ നമുക്കിപ്പോ ശാസ്ത്രഗ്രന്ഥങ്ങളൊന്നും അനുഷ്ഠിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. അപ്പൊ നമുക്ക് ശാസ്ത്രങ്ങൾ അനുസരിക്കാൻ നമുക്ക് കുറച്ച് പാടായിരിക്കും. ശാസ്ത്രങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് പാടായിരിക്കും. പക്ഷേ കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം ഉൾക്കൊണ്ട് ഭക്തിയോഗം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞു നമുക്ക് ചെയ്യേണ്ട യജ്ഞം എന്ന് പറയുന്നത് നാമസങ്കീർത്തനാണെന്ന് പറഞ്ഞു. നമുക്ക് അത് എളുപ്പത്തിൽ സാധിക്കും. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തിന്റെ ഫലം തന്നെ നമുക്ക് കിട്ടും?
യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം നമുക്ക് കിട്ടും. അതിനേക്കാളും കൂടുതലും കിട്ടും. വേറെ ഒരു കാര്യം കൂടി കിട്ടും. എന്താണ്? ഒന്ന് യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലവും കിട്ടും. പിന്നെ വേറെ എന്താ ഗുണം കിട്ടുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാല്? ഓർമ്മയുണ്ടോ? ഒന്ന് യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഗുണം കിട്ടും. ഭഗവത് സന്നിധിയിൽ എത്താനായിട്ടുള്ള സന്നിധിയിൽ എത്താൻ പറ്റുന്നത് എന്താണ്? നമുക്ക് ഭഗവത് സന്നിധിയിൽ എത്താനും കൂടി സാധിക്കും. ഹരേ കൃഷ്ണ. ഏവം പ്രവർത്തിതം ചക്രം നാനു വർത്തത യതീഹയ അഖായൂരീന്ദ്രിയാരാമോ മോഖം പാർത്ഥാസ ജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇനി അർജുനനോട് പറയാണ്, ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ എങ്ങനെയാണ്? പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ അവന്റെ ജീവിതം എങ്ങനെയാണ്? ഒരു ഫലവും അതുകൊണ്ട് ഉണ്ടാവാൻ പോണില്ല എന്ന് ഭഗവാൻ പറയുന്ന അർജുനനോട്. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. അപ്പൊ നാല് യുഗങ്ങളുണ്ട്. അപ്പൊ ഓരോ യുഗത്തിനനുസരിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ 4 ആശ്രമത്തിനനുസരിച്ചും പറയുന്നുണ്ട്, 4 വർണ്ണങ്ങൾക്കനുസരിച്ചും പറയുന്നുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും അടിസ്ഥാനം എവിടേക്കാണ് എത്തുന്നത്? ഭഗവാനിലേക്കാണ് എത്തുന്നത്. എല്ലാതും എവിടേക്കാ കൊണ്ടുപോകുന്നത്? നമ്മുടെ ഇപ്പൊ വർണ്ണാശ്രമങ്ങള് 4 വർണ്ണങ്ങളിലും ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ 4 ആശ്രമങ്ങളിലും ചെയ്യേണ്ടതായിട്ടുള്ള പറഞ്ഞു. 4 യുഗങ്ങളിലും ചെയ്യേണ്ടതായിട്ട് പറഞ്ഞു. ഇതിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതല്ലാതെ ചെയ്യുന്നവരെന്താണ്? പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. ഇപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ. അതായത് നമ്മുടെ ശാസ്ത്രങ്ങളില് നമുക്കിപ്പോ ചാണകം എന്ന് വെച്ചാൽ എന്താണ്? ഒരു മൃഗത്തിന്റെ മലമാണ് ചാണകം അല്ലെ. അത് ശരിക്കും നമ്മളെ കണക്കിൽ എന്താണ്? അശുദ്ധമായിട്ടുള്ള ഒരു വസ്തുവാണ്. ശരിക്കും മലം എന്ന് പറഞ്ഞ എന്താണ്? മലിനമായിട്ടുള്ളൊരു വസ്തുവാണ്. പക്ഷെ നമ്മളത് എന്തിനാ ഉപയോഗിക്കുന്നത്? ശുദ്ധീകരണത്തിന് നമ്മൾ എടുക്കുന്നില്ലേ അല്ലെ? എല്ലാ ശുദ്ധീകരിക്കാൻ നമ്മൾ എന്തെടുക്കും? ചാണകം നമ്മൾ എടുക്കും. എന്തുകൊണ്ടാണത്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ അത് എടുക്കുന്നു അല്ലെ. നമ്മുടെ ശാസ്ത്രത്തിൽ അത് ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ അത് എടുക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും ജീവിയുടെ മലം നമ്മൾ എടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ ശംഖ് എന്ന് പറഞ്ഞാൽ എന്താണത്? ശംഖ് അസ്ഥിയാണല്ലേ അത്. ജീവിയാണ് കടൽ ജീവി. അതെ, അസ്ഥിയാണ്. അപ്പൊ അതെന്താണ്? നമ്മൾ അസ്ഥി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ വീണ്ടും നമ്മൾ വൃത്തിയാവാൻ വേണ്ടിട്ട് കുളിക്കണം നമ്മൾ. പിന്നെ കാരണം അശുദ്ധമായിട്ടാണ് നമ്മൾ അതിനെ പറയുന്നത് അസ്ഥി പക്ഷെ ആ ശംഖ് നമ്മൾ എന്തിനെടുക്കുന്നത്? ദിവ്യമായിട്ട് പൂജ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ശംഖ് അല്ലെ. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ അത് പറഞ്ഞിരിക്കുന്നു, അത് നമ്മൾ അനുസരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല ഒരിക്കലും. അതെന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിക്കാനുള്ള നമുക്കില്ല. കാരണം ഈ ശാസ്ത്രങ്ങൾ ആരിൽ നിന്ന് വന്നതാണ്? ഈ വേദങ്ങൾ മുഴുവൻ ഭഗവാനിൽ നിന്ന് വന്നിരിക്കണം. അപ്പൊ അതുകൊണ്ട് അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ അത് അനുസരിക്കാന്നുള്ളതാണ്. അനുസരിച്ചില്ലെങ്കിൽ ആർക്ക് മാത്രമേ പ്രോബ്ലം ഉള്ളൂ? അനുസരിക്കാത്തവർക്ക് മാത്രമേ പ്രോബ്ലം ഉള്ളൂ. കാരണം ഇവിടെ ഭഗവാൻ പറഞ്ഞത് അങ്ങനെയാണ് അല്ലെ. അത് ചെയ്യാത്തവൻ എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? അവരുടെ ജീവിതം ഫലം ഉണ്ടാവില്ല എന്ന്. അപ്പൊ അത് എന്തുകൊണ്ട് അങ്ങനെ വന്നു? അത് അറിഞ്ഞാലേ നമ്മൾ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്? അത് അവരുടെ മാത്രം പ്രശ്നമായിട്ട് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് നമ്മൾ അനുസരിച്ച് പോകണം. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്തിനെ എതിർക്കുന്നത്? നമ്മുടെ ഒരു ധാരണ എങ്ങനെയാണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നത് നമുക്ക് കുറെ സുഖങ്ങൾ അനുഭവിക്കാനും, നമുക്ക് ഓരോരോ ജീവിതമുള്ളൂ മനുഷ്യജന്മം. ആ മനുഷ്യജന്മം എത്രത്തോളം ആസ്വദിച്ച് ജീവിക്കാനുള്ളതാണ്, നമുക്ക് ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യാനുള്ളതാണെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. എങ്ങനെ ചെയ്താലും നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ജീവിക്കാൻ സാധിക്കുക. അതാണ് നമ്മുടെ ഒരു ധാരണ. അപ്പൊ ഭഗവാൻ ഇവിടെ അതാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ കഠിനമായിട്ട് പ്രവർത്തിക്കുന്നു, ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ ചെയ്യുക. അത് സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കാണ് ചെയ്യുന്നതെന്ന് പറയാണ് ഇവിടെ. യസ്ത്വാത്മാരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവാച
സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യത്തെ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവൻ കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ മനുഷ്യന്റെ ജീവിതം, നമ്മുടെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുക, ആത്മാരാമനായിട്ട് വർത്തിക്കുക. ആത്മാരാമൻ എന്ന് വെച്ചാല് ആത്മാവിൽ രമിക്കുന്നവൻ, ആത്മാവിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി, ആത്മാവിൽ പൂർണ്ണമായിട്ട് തൃപ്തനായിരിക്കുന്ന വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല? വേറെ ചെയ്യുന്നവന് വേറെ കർത്തവ്യങ്ങളൊന്നുമില്ല. ഭഗവാനോട് മാത്രം അവർക്ക് എന്ത് വരുന്നുള്ളൂ? കാർത്തിവ്യം വരുന്നുള്ളൂ. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തക്ഷണം തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് അയാളുടെ ഹൃദയ മാലിന്യമാകെ ഒഴിഞ്ഞു പോകും. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിൽ വന്ന ആ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനേകായിരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന, അത് തക്ഷണം തന്നെ പറയണത്. കൃഷ്ണാവബോധത്തിൽ കുറെ പ്രവർത്തിച്ചിട്ടല്ല പറയണത്, തക്ഷണം തന്നെ കൃഷ്ണാവബോധം ഉദിച്ച ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് വന്നാൽ തന്നെ ആ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് അയാളുടെ ഹൃദയ മാലിന്യം ഇല്ലാതാകും. അത്ര ശ്രേഷ്ഠമായതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും കിട്ടില്ല. കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ എല്ലാവർക്കും സാധിക്കില്ല. ഇപ്പൊ നമുക്ക് ഇത് പറയുമ്പോ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് നമ്മുടെ ഹൃദയ മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോകും. തൽക്ഷണം തന്നെയാണ് പറയണത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന നാചസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാൻ ഒന്നുമില്ല. കാരണം ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും നേടാനും ഇല്ല, ചെയ്യാതിരിക്കാനായിട്ട് ഒരു കാരണവുമില്ല. കാരണം എന്താണ്? എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് ആ വ്യക്തിക്ക് എന്തില്ല? ശരണാഗതി നേടിയ വ്യക്തിയാണ് അല്ലെ? ഭഗവാന്റെ ശരണം പ്രാപിച്ച വ്യക്തിയാണ്. ഭഗവാൻ അല്ലാതെ വേറെ ആശ്രയം ഇല്ലാത്ത, ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ വേറെ ഒരു കാര്യത്തിന് ഒരാളെയും ആശ്രയിക്കേണ്ടതായിട്ടും വരുന്നില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ആ ബാധ്യതയില്ല. ഒരു ആത്മജ്ഞാനിക്ക്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞില്ല, വിധിവിഹിതങ്ങളായിട്ടുള്ള, നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കേണ്ടതായിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യേണ്ട ഒരു ആവശ്യം ആർക്കില്ല? ആത്മജ്ഞാനിക്കില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്തതിന്റെ ഫലം അവർക്ക് ലഭിക്കും. ആത്മജ്ഞാനിക്ക് കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യമല്ല താനും. പക്ഷെ എന്നാ വെച്ചാൽ അതിന്റെ അർത്ഥം എന്തല്ല? കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിൽ പറഞ്ഞത്. അല്ലാതെ കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല എന്ത്? കൃഷ്ണാവബോധം എന്നുള്ളതും ഭഗവാനോട് ക്ലിയർ ആക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് ഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ കർമ്മം ഭക്തന് പരമപദത്തിലെത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ തന്റെ കടമയാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് കർത്തവ്യം ചെയ്യുക. അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്താല്, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ഭക്തൻ എന്ത് സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. ഇപ്പൊ കുരുക്ഷേത്രത്തില് കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു, ഫലത്തിൽ താല്പര്യമില്ല. ഇവിടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചത്? ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണമെന്നാണ് ഭഗവാൻ ആഗ്രഹിച്ചത്. അപ്പോ അത് ഭഗവാന്റെ താല്പര്യം അനുസരിച്ചാണ് ഇവിടെ അർജുനൻ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ കൃഷ്ണാവബോധം നേടിക്കഴിഞ്ഞാല് അവരെന്തിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന? ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. അവരുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലവും ഒരിക്കലും ആരും ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ആഗ്രഹിക്കുന്നില്ല. കർമ്മണൈവാഹി സംസിദ്ധി മാസ്തി ധാജന കാതയഃ ലോകസംഗ്രഹമേവാംപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അപ്പൊ ജനകനെ പോലുള്ള രാജാക്കന്മാരൊക്കെ എങ്ങനെയാണ്? അവരൊക്കെ ശ്രേഷ്ഠരായിട്ടുള്ള രാജാക്കന്മാരാണ്, ആത്മസാക്ഷാത്കാരം നേടിയവരാണ്. എന്നിട്ടും അവരും എന്താണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ടാണ് അവരെല്ലാം പൂർണ്ണതയിലെത്താൻ അവർക്ക് സാധിച്ചത്.
അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീയും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യാതെ മാറി നിൽക്കല്ല വേണ്ടത്. സാധാരണ ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിട്ട്, അവർക്ക് പഠിപ്പിക്കാൻ വേണ്ടിട്ട് നീ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണ്ട. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്, രാജകുടുംബത്തിൽ ജന്മമെടുത്തവനാണ്. പിന്നെ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട വ്യക്തിയാണ്. ആ വ്യക്തി കർമ്മം ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ പഴി പറയുക ചെയ്യുക, അല്ലെ? അപ്പൊ അർജുനന് അത് മറ്റുള്ളവർ അനുകരിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നീ എന്ത് ചെയ്തിരിക്കണം? കർമ്മം ചെയ്യേണ്ടതാണെന്ന് ഭഗവാൻ ഇവിടെ താക്കീത് കൊടുക്കാണ്, അർജുനൻ പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഭഗവാൻ എന്തിന്റെ ആവശ്യമില്ല? ശരിക്കും യുദ്ധം ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഭഗവാൻ ഇല്ല. കാരണം നമുക്കറിയാം, ഇന്നലെ അംബരീഷ് മഹാരാജാവിന്റെ കഥ പറഞ്ഞു നമ്മൾ, അല്ലെ? കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഭക്തന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭഗവാൻ പോലും അറിയേണ്ട സുദർശനചക്രം വന്ന് ഇവരൊക്കെ കൊല്ലും. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്തിനാ യുദ്ധം ചെയ്തത്? ചില സമയത്ത് ഹിംസ ആവശ്യമാണെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, നീതിവാദങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ അത്യാവശ്യമാണെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നത്? യുദ്ധം ചെയ്യുന്നത്. അതായത് ചില സ്ഥലത്ത് നമ്മൾ ഭക്തിയാണെന്ന് പറഞ്ഞാലും അവിടെ എന്ത് വേണ്ടി വരും? ഭഗവാനെ കുറിച്ച് പറയേണ്ട സ്ഥലത്ത് നമുക്ക് ചിലപ്പോ അവിടെ ഹിംസ അത്യാവശ്യമായിട്ട് വരും. അപ്പൊ അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? അർജുനനും ഭഗവാനും യുദ്ധം ചെയ്യുന്നത്. അതിനാണ് ഭഗവാൻ അവിടെ യുദ്ധം ചെയ്ത് കാണിക്കുന്നത്. അതായത് ചില സമയത്ത് നമ്മൾ എന്ത് വേണ്ടി വരും? ചില സ്ഥലത്ത് നമുക്ക് അവിടെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? ഇപ്പൊ നമ്മൾ പറയില്ല, ഇപ്പൊ ആസുരിക സ്വഭാവത്തിലുള്ള ഒരു വ്യക്തികളാണെങ്കിൽ എത്ര ഉപദേശിച്ചാലും അവർ മാറില്ല. ഒരടി കൊടുത്താലും അവർ നേരെ ആവുള്ളെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ആ അടി തന്നെയാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട സ്ഥലത്ത് അത് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് കാണിച്ചു തരുന്നത് അതാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ ഒന്നുകൂടി ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കാം. അധ്യായം 3 ഭഗവാൻ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? കർമ്മയോഗത്തെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്? തനിക്ക് വിധിക്കപ്പെട്ട സ്വീകരിക്കാം. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ, അല്ലെ? കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? വിഷ്ണുവിനുള്ള യജ്ഞം ബോധത്തോടെ വിഷ്ണുവിനായിട്ട് എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കുന്നത്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവാന്റെ ഭക്തന്മാര്. ഭഗവാന്റെ ഭക്തന്മാരാണ് ചോരന്മാര്. നന്നായിട്ട് ചുമതല വഹിക്കുന്ന ദേവന്മാർ ആവശ്യ വിഭവങ്ങളെല്ലാം ഉപയോഗിക്കുന്നവരെ, ആ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരന്മാരാണ്. ചോരന്മാരാണ്. എങ്ങനെയാണ് ചോരന്മാരെന്ന് പറയുന്നത്? ആവശ്യ വിഭവങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത് ഈ അനുഗ്രഹങ്ങള് തിരിച്ചവർക്ക് സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവരാണ് ആര്? മുഴുവൻ ആസ്വദിക്കുന്നവരെയാണ് ചോരന്മാരെന്ന് പറയുന്നത്. നമ്മൾ ഏത് കാറ്റഗറിയിൽ വരും? ചോരന്മാര് തന്നെ. പാപത്തെ ഭുജിക്കുന്നവരാരാണ്? മാത്രം ഭക്ഷണം സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം സമർപ്പിക്കാതെ അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് സർവ്വം പാപത്തെ ഭുജിക്കുന്നവരെ വെച്ച് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നത് ആരെയാണ്? ഭഗവത് ഭക്തന്മാര്, ശേഷം ഭക്ഷിക്കുന്നവരെ, ഭക്ഷണം കഴിക്കുന്നവരെ. ഭക്ഷണം കഴിക്കുന്നവരല്ല, ഭഗവാന്റെ ഭക്തന്മാരെയാണ് ഭക്ഷിക്കുന്ന ഭക്തന്മാര്. ഭഗവാന്റെ ഭക്തന്മാരെയാണ് സന്ത എന്ന് പറയുന്നത് കേട്ടോ. വികർമ്മം എന്നാൽ എന്താണ്? വേദോപവിഷ്ടമല്ലാത്ത കർമ്മം,
നമ്മൾ ഇന്നലെ പഠിച്ചത് ശാസ്ത്രത്തിന് വിരുദ്ധമായി ചെയ്യുന്നവര്. കർമ്മം ചെയ്യുന്നവരാണ് വികർമ്മികൾ. ശാസ്ത്രത്തിന് വിരുദ്ധമായ കർമ്മം. ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? ആത്മസന്തോഷം നേടുന്നു, പുറത്തുള്ള കാര്യത്തിൽ ആശ്രയം ഇല്ലാതാവുന്നു. അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങള് ചെയ്യുന്നത് കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് ഹൃദയത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാകും. കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാൽ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ ഇല്ലാതാകുന്ന വിധത്തില് അതങ്ങനെ സംഭവിക്കുന്നതാണ് പറയണത്. കൃഷ്ണാവബോധത്തില് എന്താ പറയുന്നത്? കൃഷ്ണാവബോധം ഭഗവാനും അർജുനനും കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധം ചെയ്ത് എന്തുകൊണ്ടാണ്? സാമാന്യ ജനങ്ങളെ രക്ഷപ്പെടുത്താനും ഹിംസ ആവശ്യമാണെങ്കിൽ അത് ചെയ്യണം അത് എന്നുള്ളത് ചെയ്യാനും ധർമ്മം കാണിക്കാനും മാതൃക കാണിക്കാനും വേണ്ടിയിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് യുദ്ധം ചെയ്തത്. അർജുനൻ ഭഗവാനെ യുദ്ധം